ഈശോമിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും സ്നേഹവും സമാധാനവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ പിറവി തിരുനാൾ ആചരിച്ചു. ഉണ്ണീശോ നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളിൽ വന്നു പിറന്നു. ആ ഉണ്ണീശോയുടെ ജനനത്തിന് ശേഷം യോസേപ്പ് പിതാവും മാതാവും ഉണ്ണീശോയും അടങ്ങുന്ന തിരുക്കുടുംബത്തിൻ്റെ ജീവിതത്തെക്കുറിച്ചാണ് ഇന്നത്തെ സുവിശേഷം നമ്മളോട് പറയുന്നത്. തിരുക്കുടുംബത്തിൻ്റെ തിരുനാളാണ് ഈ ഞായറാഴ്ച. എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന എല്ലാവർക്കും തിരുക്കുടുംബത്തിൻ്റെ തിരുനാളിൻ്റെ മംഗളങ്ങൾ, ദൈവാനുഗ്രഹങ്ങൾ സ്നേഹപൂർവ്വം പ്രാർത്ഥനാപൂർവ്വം ഞാൻ നേരുന്നു. പ്രത്യേകിച്ചും കുടുംബമായി ജീവിക്കുന്ന എല്ലാവർക്കും തിരുക്കുടുംബത്തിൻ്റെ മധ്യസ്ഥത്തിലൂടെ നിരവധിയായ ദൈവാനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്നും സമാധാനം നഷ്ടപ്പെട്ട കുടുംബങ്ങളിൽ സമാധാനം നിരവധിയായ അളവിൽ, സമൃദ്ധമായ അളവിൽ ഉണ്ടാകട്ടെ എന്നും പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈശോയിൽ സ്നേഹമുള്ളവരെ, വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 2-ാം അധ്യായം 13-14 വാക്യങ്ങളും 19 മുതൽ 23 വരെയുള്ള വാക്യങ്ങളുമാണ് ഈ ഞായറാഴ്ച നമുക്ക് ധ്യാനത്തിനായി സഭ നൽകുന്നത്. നമുക്കറിയാം, ഇവിടെ തിരുക്കുടുംബം എന്ന് പറയുമ്പോൾ യോസേപ്പ് പിതാവ്, മാതാവ്, ഉണ്ണി ഈശോ, ഈ തിരുക്കുടുംബത്തിൻ്റെ ഒരു യാത്രയാണ് പൊതുവായി നോക്കുമ്പോൾ ഈ വചനഭാഗത്ത് നമ്മൾ കാണുന്നത്. ഈ യാത്രയും അതോട് ചേർന്നുണ്ടാകുന്ന സംഭവ വികാസങ്ങൾ നമ്മൾ ധ്യാനിക്കുമ്പോൾ പ്രധാനമായും 2 ചിന്തകളാണ് നമുക്ക് വചനം നൽകുന്നത്. ഒന്ന്, ദൈവിക പദ്ധതി അനുസരിച്ച് ജീവിതത്തിൽ എല്ലാം ക്രമീകരിക്കുവാനായി നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. നമ്മുടെ സ്വന്തം ഇഷ്ടങ്ങളെക്കാൾ ഉപരിയായി ദൈവം എന്താണോ നമ്മളെക്കുറിച്ച് പദ്ധതിയിടുന്നത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ ദൈവിക പദ്ധതിയോട് ചേർന്ന് സഹകരിക്കുവാനുള്ള സന്മനസ് കുടുംബങ്ങളുടെ വളർച്ചയ്ക്ക്, വിശുദ്ധീകരണത്തിന് ആവശ്യമാണ് എന്ന് ഈ വചനഭാഗം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. രണ്ടാമതായി, കുടുംബം എന്ന് പറയുമ്പോൾ ഭർത്താവ്, ഭാര്യ, കുഞ്ഞുങ്ങൾ, അതല്ലെങ്കിൽ അപ്പൻ, അമ്മ, മക്കൾ, ഈ 2 തലത്തിൽ നമുക്കതിനെ വീക്ഷിക്കുവാനും വിലയിരുത്തുവാനും സാധിക്കും. കുടുംബമാകുമ്പോൾ ഭാര്യയും ഭർത്താവും ഒന്നായി ചേരുന്ന സ്നേഹത്തിൻ്റെ നിറവിൽ ദൈവം നൽകുന്ന സമ്മാനമാണ് കുഞ്ഞുങ്ങൾ എന്നത് നമുക്കറിയാം. അത് കഴിയുമ്പോൾ, ആ കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ അവർ അപ്പനും അമ്മയും മകനുമായി അല്ലെങ്കിൽ മകളുമായി മാറുകയാണ്. അവരുടെ അതുവരെ ഉണ്ടായിരുന്ന ജീവിതത്തിൻ്റെ അവസ്ഥ മാറുകയാണ്. ഭാര്യ ഭർത്താവ് എന്നതിനേക്കാൾ ഉപരിയായി കുറച്ചുകൂടി ദൈവികമായ പദ്ധതിയുടെ ഭാഗമായി അവർ പിതാവും മാതാവും മക്കളുമായി മാറുകയാണ്. ആ ഒരു ബന്ധത്തിൻ്റെ നിറവ് കുടുംബത്തിൽ വളരെ ശ്രേഷ്ഠമാണ്, വളരെ ചൈതന്യവത്താണ് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇവിടെ യോസേപ്പും മറിയവും ഉണ്ണി ഈശോയും ജീവിതത്തിൽ ഒരുമിച്ച് യാത്ര ചെയ്യുന്ന ഒരു കുടുംബമായിട്ടാണ് സുവിശേഷത്തിൽ വിവരിക്കുന്നത്. നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ കുടുംബമായിട്ട് ജീവിക്കുമ്പോൾ എല്ലാവരും ഒരുമിച്ച് യാത്ര ചെയ്യണം എന്നത് ദൈവിക പദ്ധതിയുടെ ഭാഗമാണ് എന്ന് നമ്മൾ തിരിച്ചറിയുമ്പോൾ എന്താണ് ഈ ഒരുമിച്ച് യാത്രയുടെ സവിശേഷത? പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാവുക സ്വാഭാവികമാണ്. എന്നാൽ ഈ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ ഭാര്യയുടെ വഴിക്കും, ഭർത്താവ് ഭർത്താവിൻ്റെ വഴിക്കും, മക്കളുടെ വഴിക്കും പോവുക എന്നുള്ളതല്ല. മറിച്ച് എല്ലാവരും ചേർന്ന് ഒരു കുടുംബം എന്ന നിലയിൽ സഹകരിച്ച് ഒരുമിച്ച് മുന്നോട്ട് പോകുമ്പോൾ അത് കുടുംബത്തിൻ്റെ സർവ്വതോന്മുഖമായ വളർച്ചയ്ക്കും ദൈവിക പദ്ധതിക്ക്
വിധേയപ്പെട്ടുകൊണ്ടുള്ള ജീവിതം നയിക്കുവാനും ഒക്കെയുള്ള വലിയ ഒരു ഉൾക്കാഴ്ചയും ഒരു വലിയ ഔന്നത്യത്തിനും അതിന് കാരണമായി തീരും. ഇവിടെ നമുക്കറിയാം, നസ്രത്തിൽ നിന്നുമാണ് അവർ ബെത്ലഹേമിലേക്ക് പോകുന്നത്. നസ്രത്തിൽ നിന്നും ബെത്ലഹേമിലേക്ക് പോകുന്നു. ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് ബെത്ലഹേമിൽ ശിശു ജനിക്കുന്നു. ബെത്ലഹേമിൽ ശിശു ജനിച്ചു കഴിയുമ്പോൾ ഇന്നത്തെ ഭരണാധികാരിയായിരുന്ന ഹേരോദേസിന് അസൂയയുണ്ടാകുന്നു. അങ്ങനെ കുഞ്ഞുങ്ങളെ കൊല്ലണം എന്നുള്ള തീരുമാനം, ഈ പുതിയ രാജാവിനെ കൊല്ലണം തീരുമാനമുണ്ടാകുന്നു. ആ തീരുമാനപ്രകാരം ജ്ഞാനികളുടെ അറിയിപ്പനുസരിച്ച് അവർ ഈജിപ്തിലേക്ക് പലായനം ചെയ്യുകയാണ്. അങ്ങനെ ഈജിപ്തിൽ പോയി താമസിക്കണം എന്നുള്ളതും ദൈവിക പദ്ധതിയുടെ ഭാഗമായിരുന്നു. ഇനി ഹേരോദോസ് മരിച്ചു കഴിഞ്ഞപ്പോൾ ഈ പിതാവും മാതാവും മകനെയും കൂട്ടി ഈജിപ്തിൽ നിന്നും ബേത്ലഹേമിലേക്ക് വരേണ്ടതായിരുന്നു. കാരണം ജോസഫിൻ്റെയും മറിയത്തിൻ്റെയും നാടാണ് ബെത്ലഹേം. അങ്ങനെ ശിശു ജനിച്ച ബെത്ലഹേമിലേക്ക് തിരിച്ചു വരാനിരിക്കെയാണ് തിരിച്ചറിയുന്നത് ഹെരോദേസിന്റെ മകനായ അർക്കലാവോസ് ആണ് പുതിയ ഭരണാധികാരി എന്ന്. എന്നാൽ ഈ ഭരണാധികാരി മകനായ അർക്കലാവോസും ഹെരോദേസിനെ പോലെ തന്നെ ക്രൂരനായ ഭരണാധികാരിയാണെന്ന് തിരിച്ചറിഞ്ഞ അവര് ദൈവിക പദ്ധതിയുടെ ഭാഗമായി അവര് നസ്രത്തിലേക്ക് തിരിച്ചു പോവുകയാണ്. കാരണം ഈശോ നസ്രായൻ എന്ന് വിളിക്കപ്പെടണം. അത് ദൈവിക പദ്ധതിയുടെ ഭാഗമാണ്. അതുകൊണ്ടാണ് അവര് ഈജിപ്തിൽ നിന്നും ബേത്ലഹേമിലേക്ക് തിരിച്ചു പോകാതെ നസ്രത്തിലേക്ക് തിരിച്ചു വരുന്നത്. ഈ യാത്രയിലൂടെയൊക്കെ നമ്മൾ കാണുന്നത് രണ്ട് കാര്യങ്ങളാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ. ഒന്ന്, ദൈവിക പദ്ധതിക്ക് അവർ വിധേയപ്പെടുന്നു. രണ്ട്, അവർ ഒരുമിച്ച് യാത്ര ചെയ്യുന്നു. സ്നേഹമുള്ളവരെ, തിരുക്കുടുംബത്തിൻ്റെ തിരുനാൾ ആചരിക്കുന്ന ഈ വേളയിൽ നമുക്ക് നമ്മുടെ കുടുംബങ്ങളെ വിലയിരുത്താം. നമ്മുടെ കുടുംബങ്ങളിൽ എല്ലാവരും ഒരുമിച്ചാണോ യാത്ര ചെയ്യുന്നത്? ഭർത്താവിന് ഇഷ്ടമുള്ള യാത്രയൊക്കെ ഭർത്താവ് നടത്തി അതിൽ സന്തോഷമുണ്ടാക്കുന്നു. ഭാര്യ അങ്ങനെ ഭർത്താവിനെ വിട്ട് സ്വതന്ത്രമായി യാത്ര ചെയ്ത് സന്തോഷിക്കാൻ പോകുന്നുണ്ടോ? മക്കൾ മാതാപിതാക്കളെ വിട്ട് അവർക്ക് ഇഷ്ടമുള്ള വഴിയെ യാത്ര ചെയ്യാൻ പോകുന്നുണ്ടോ? ഇത് നമ്മളൊന്ന് വിലയിരുത്തേണ്ടതാണ്. ഇപ്രകാരം ഓരോരുത്തരും അവരവരുടെ സന്തോഷ പൂർത്തീകരണത്തിന് വേണ്ടി വേറിട്ട വഴികളിലൂടെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ അത് കുടുംബത്തിൻ്റെ ശൈഥില്യം, കുടുംബത്തിൻ്റെ നാശത്തിന് കാരണമായി തീരും. ഒരുമിച്ച് യാത്ര ചെയ്യുക എന്നുള്ളത് ഒരു കുടുംബത്തിലുള്ള അംഗങ്ങളെല്ലാവരും ഒരുമിച്ചായിരിക്കുകയും ഒരുമിച്ച് വസിക്കുകയും ഒരുമിച്ച് ജീവിക്കുകയും ഒരുമിച്ച് യാത്ര ചെയ്യുകയും ചെയ്യുക എന്നുള്ളത് ദൈവിക പദ്ധതിയുടെ ഭാഗമാണ്. അപ്പോഴാണ് ഒരു കുടുംബം എന്ന് വിളിക്കപ്പെടുവാൻ യോഗ്യമായി തീരുന്നത്. നമുക്കറിയാം, പഴയ നിയമത്തിലും ഇപ്രകാരം ഒരുമിച്ച് യാത്ര ചെയ്യുന്ന ഒരു അപ്പനെയും മകനെയും നമ്മൾ കാണുന്നുണ്ട്. ഉൽപ്പത്തിയിലെ പുസ്തകം 22-ാം അധ്യായത്തില് അബ്രാഹാം എന്ന വിശ്വാസികളുടെ പിതാവ് മകനെ ബലി കഴിക്കുവാനായി ദൈവം ആവശ്യപ്പെട്ടു കഴിഞ്ഞപ്പോൾ ഈ അപ്പനും മകനും കൂടി ഒരുമിച്ച് യാത്ര ചെയ്യുന്നു എന്ന് 22-ാം അധ്യായത്തിലെ മോറിയാമലയിലേക്ക് അപ്പനും മകനും കൂടി യാത്ര ചെയ്യുമ്പോൾ അവിടെ പറയുന്നുണ്ട്, 2 പ്രാവശ്യം പറയുന്നുണ്ട്, അപ്പനും മകനും ഒരുമിച്ച് യാത്ര ചെയ്തു. മകനെ ബലി കഴിപ്പിക്കാൻ പോകുകയാണ്. പ്രിയമുള്ളവരെ, ഒരുമിച്ചുള്ള യാത്ര ദൈവിക സാന്നിധ്യത്തിൻ്റെ അടയാളമാണ്, ദൈവിക പദ്ധതിയുടെ ഭാഗമാണ്. ഈ ഒരുമയുണ്ടാകണമെങ്കിൽ അവിടെ സ്നേഹത്തിൻ്റെ കൂട്ടായ്മയുണ്ടാകണം. സ്നേഹമുണ്ടാകണമെങ്കിൽ അവിടെ ദൈവ സാന്നിധ്യം ഉണ്ടാവണം. നമുക്കറിയാം, നമ്മൾ പുറമേയുള്ള ചിന്തകളിലൂടെ നമ്മൾ ഇതിനെ നോക്കിക്കാണുമ്പോഴാണ് നമുക്ക് കുടുംബമായി ബന്ധിപ്പിക്കാൻ പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയുക. എന്നാൽ അതിൻ്റെ ആത്മീയ തലങ്ങളിലേക്ക് കൂടി ചിന്തിക്കുമ്പോൾ യൗസേപ്പ് പിതാവും മാതാവും ഈശോയുടെ മാതാപിതാക്കളാണ്. ഈ മാതാപിതാക്കളും ഉണ്ണി ഈശോയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുകൂടി സുവിശേഷം പരോക്ഷമായി സൂചിപ്പിക്കുകയാണ്. യൗസേപ്പ് പിതാവിൻ്റെ ജീവിതം നോക്കുമ്പോൾ ഉണ്ണി ഈശോയുടെ മാതാവായ പരിശുദ്ധ കന്യാമറിയത്തോടും ഉണ്ണി ഈശോയോടും ദൈവപുത്രനായ ഉണ്ണി ഈശോയോടും ചേർന്നാണ് യൗസേപ്പ് പിതാവ് യാത്ര ചെയ്യുന്നത്.
മാതാവിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഉണ്ണീശോയുടെ വളർത്തുപിതാവായ യോസേപ്പിനോടും ദൈവപുത്രനായ മിശിഹായോടും ചേർന്നാണ് മാതാവ് യാത്ര ചെയ്യുന്നത്. ഉണ്ണീശോയെ സംബന്ധിച്ച് നോക്കുമ്പോൾ തൻ്റെ മാതാപിതാക്കളായ യൗസേപ്പിനോടും മറിയത്തോടും ചേർന്ന് യാത്ര ചെയ്യുന്ന ഉണ്ണീശോയെയാണ് നമ്മൾ കാണുന്നത്. ഇപ്രകാരം 3 പേരും അവരവരുടെ ഭാഗത്തു നിന്ന് ദൈവിക പദ്ധതിക്ക് വിധേയപ്പെട്ടുകൊണ്ട് യാത്ര ചെയ്യുന്ന ഒരു ജീവിത ശൈലി തിരുക്കുടുംബത്തിൻ്റെ ശ്രേഷ്ഠതയുടെ ഭാഗമാണ്. നമ്മുടെയൊക്കെ കുടുംബങ്ങളും ശ്രേഷ്ഠമായ കുടുംബങ്ങളായി മാറണമെങ്കിൽ, ദൈവത്തിൻ്റെ സാന്നിധ്യമുള്ള കുടുംബങ്ങളായി മാറണമെങ്കിൽ, സ്നേഹത്തിൻ്റെ കൂട്ടായ്മയുള്ള കുടുംബങ്ങളാകണമെങ്കിൽ തീർച്ചയായും ഈ ഒരുമിച്ചുള്ള സഹകരണവും സ്നേഹത്തിലുള്ള വളർച്ചയും ഒരുമിച്ചുള്ള യാത്രയും ഒരുമിച്ചുള്ള ജീവിതവുമൊക്കെ ആവശ്യമാണ് എന്ന് തിരുക്കുടുംബത്തിൻ്റെ തിരുനാൾ ആചരിക്കുന്ന ഈ വേളയിൽ വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെയൊക്കെ കുടുംബങ്ങളെ നമുക്ക് ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. തിരുക്കുടുംബത്തിൻ്റെ സാന്നിധ്യത്തിലേക്ക് നമുക്ക് വളരാം. ആ തിരുക്കുടുംബത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ കുടുംബങ്ങളിൽ എന്തെന്നില്ലാത്ത വലിയൊരു ദൈവാനുഭവം ഉണ്ടാകും, ദൈവ സാന്നിധ്യമുണ്ടാകും. അങ്ങനെ ദൈവത്തോട് ചേർന്ന് ജീവിക്കുന്ന ഒരു ശൈലി വളർത്തിയെടുത്ത് കഴിയുമ്പോൾ നമ്മുടെയൊക്കെ കുടുംബങ്ങൾ ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കുവാൻ കെൽപ്പുള്ള കുടുംബങ്ങളായി മാറും. അതാണ് വിശ്വാസ വളർച്ച എന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് തിരുക്കുടുംബത്തോട് ഒരുമിച്ച് യാത്ര ചെയ്യാം. യേശു പിതാവിൻ്റെ മാധ്യസ്ഥ്യം തേടാം, പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ മാധ്യസ്ഥ്യം തേടാം, ഉണ്ണീശോയുടെ അനുഗ്രഹത്തിനായി പ്രത്യേകം പ്രാർത്ഥിക്കാം. അങ്ങനെ തിരുക്കുടുംബത്തെ പോലെ പരസ്പരം യോജിച്ച് ഒരുമിച്ച് ഏകമനസ്സോടെ മുന്നോട്ട് നീങ്ങുന്ന നല്ല കുടുംബത്തിൻ്റെ ഉപകരണങ്ങളായി മാറുവാൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ഉണ്ണീശോ നമ്മുടെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.